Hello, good morning. Welcome back to Ladybird Spoken English, Class 7. This is Abdul Karim Nuran. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ 2-3 ഫാമിലികളെ കുറിച്ചാണ് പഠിച്ചിട്ടുള്ളത്. ബി ഫാമിലി, ഡു ഫാമിലി, ഹാവ് ഫാമിലി. അവയുടെ പലതരത്തിലുള്ള ഉപയോഗങ്ങൾ നമ്മൾ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഹാവ് ഫാമിലിയിൽ നമ്മൾ പഠിച്ച ഏകദേശം അതുമായി ബന്ധമുള്ള മറ്റൊരു പ്രയോഗമാണ്. അതായത് നമുക്ക് ഉടമസ്ഥത കാണിക്കാൻ വേണ്ടി ഹാവിനെയും ഹാസിനെയും നമ്മൾ ഉപയോഗിച്ചു. എനിക്ക് അതുണ്ട്, അവനുണ്ട്, അവർക്കുണ്ട്, നമ്മൾക്കുണ്ട് എന്ന് പറയാൻ വേണ്ടി, നമ്മുടെ ഒരു പൊസഷൻ, ഒരു ഉടമസ്ഥത പറയാൻ വേണ്ടി നമ്മൾ ഹാവിനെയും ഹാസിനെയുമാണ് ഉപയോഗിച്ചത്. ഐ ഹാവ് എ കമ്പ്യൂട്ടർ, ഷീ ഹാസ് എ കാർ. ഇങ്ങനെയൊക്കെ നമ്മൾ പഠിച്ചു. അതിൻ്റെ നെഗറ്റീവ് പഠിച്ചു, അതിൻ്റെ ചോദ്യം ഉണ്ടാക്കലോ എല്ലാം പഠിച്ചു. ഉണ്ട് എന്ന് പറയാൻ നമ്മൾ ഹാവിനെയും ഹാസിനെയും നമ്മൾ ഉപയോഗിച്ചു. എന്നാൽ ഇനി നമ്മൾ പറയുന്നത് ഒരു സ്ഥലത്ത് ഒരു സാധനമുണ്ട് അല്ലെങ്കിൽ ഒന്നിലധികം സാധനങ്ങളുണ്ട് എന്നെങ്ങനെ പറയാമെന്നുള്ളത്. എനിക്കുണ്ട്, അവനുണ്ട്, അവർക്കുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ ഉദാഹരണമായിട്ട് ഒരു സ്ഥലത്തുണ്ട് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചോറുണ്ട്, അതെങ്ങനെ പറയാം? അതല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അവളുടെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെ പറയും? അതിന് നമ്മൾ ഉപയോഗിക്കുന്ന 2 ഫ്രേസുകളാണ് there is, അതുപോലെ there are. there is നമ്മൾ പറയുമ്പോൾ there is എന്നാണ് പറയുക. അവിടെ ഒരു ആറിന് നമ്മൾ ആർ എന്നുള്ള ഉച്ചാരണം നമ്മൾ കൊടുക്കുന്നില്ല, there is എന്ന് പറയും. there is അല്ലെങ്കിൽ there's, അതിൻ്റെ ഷോർട്ടായിട്ട് there's എന്ന് പറയും. there is എന്നതിനെ നമ്മൾ there's. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചോറുണ്ട് എന്നെങ്ങനെ പറയാം? there is some rice in the fridge. there is some rice in the fridge എന്നാണ് നമ്മൾ പറയുമ്പോൾ there's some rice in the fridge. ഓക്കെ, അവിടെ there is എന്ന ഒരു ഫ്രേസ് നമ്മൾ ഉപയോഗിക്കുക. അത് പ്രത്യേക അർത്ഥമൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. അതൊരു ഇൻട്രൊഡക്ടറി there ആയിട്ടാണ് അവിടെ സബ്ജക്റ്റിന് പകരം there എന്ന് കൊടുക്കുന്നു എന്ന് മാത്രം. പക്ഷെ അത് കൊടുക്കാതിരിക്കാനും വയ്യ. കൊടുക്കാതിരുന്നാൽ ആ വാചകം പൂർണ്ണമാവില്ല. ഈ some rice in the fridge എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ സബ്ജക്റ്റിൻ്റെ സ്ഥാനം കാണിക്കാൻ വേണ്ടി ഒരു ഇൻട്രൊഡക്ടറി ആയിട്ടുള്ള ഒരു പരിചയപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ദേറിനെ നമ്മളവിടെ വെക്കുന്നു എന്ന് മാത്രം. അപ്പോൾ there is some rice in the fridge. there is some rice in the fridge. ഓക്കെ, ഇനി നമുക്ക് ഫ്രിഡ്ജിൽ ധാരാളം ചോറുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. കുറച്ച് ചോറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സം റൈസ് എന്ന് പറയും. റൈസ്, റൈസ്, ചോറ്, അരി, ഇതൊക്കെ റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി ധാരാളം ചോറുണ്ട് എന്നാണ് നമ്മൾ പറയേണ്ടതെങ്കിൽ there is a lot of rice in the fridge. a lot of എന്ന വാക്ക് സമ്മിന് പകരം a lot of എന്ന് ഉപയോഗിക്കാം. there is a lot of rice in the fridge. അപ്പോൾ റൈസ് എന്നത് ഒരു അൺകൗണ്ടബിൾ നൗണാണ് എന്ന് പറഞ്ഞാൽ അവ നമുക്ക് എണ്ണി കണക്കാക്കാൻ പറ്റാത്ത ഒരു നൗണാണ്. റൈസ്, അതുപോലെ വാട്ടർ, ഷുഗർ, ഇതൊക്കെ നമുക്ക് മിൽക്ക്, ഇതൊന്നും നമുക്ക് എണ്ണാൻ കഴിയില്ല. ഒരു പാല് അല്ലെങ്കിൽ ഒരു വെള്ളം, ഒരു ചോറ്, അങ്ങനെയല്ലല്ലോ നമ്മൾ പറയുക. നമ്മളതിൻ്റെ അളവാണ്, ക്വാണ്ടിറ്റിയാണ് പറയുക. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ എപ്പോഴും ഏകവചനത്തിലായിട്ടാണ് ഉപയോഗിക്കുക. there is എന്നേ പറയുള്ളൂ, there are എന്ന് പറയില്ല. there is some rice in the fridge. there is a lot of rice in the fridge. അപ്പോൾ there are a lot of rice എന്ന് പറയില്ല. കാരണം റൈസ് എന്നത് അൺകൗണ്ടബിൾ നൗൺ ആയതുകൊണ്ടാണ്. ഓക്കെ,
ഇനി ഫ്രിഡ്ജിൽ തീരെ ചോറില്ല എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിൽ എങ്ങനെ പറയാം? ഫ്രിഡ്ജിൽ കുറച്ച് ചോറുണ്ടെന്ന് നമ്മൾ പറഞ്ഞു, ഫ്രിഡ്ജിൽ ധാരാളം ചോറുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഫ്രിഡ്ജിൽ തീരെ ചോറില്ല എന്നെങ്ങനെ പറയാം? There isn't any rice in the fridge. There isn't എന്ന് പറഞ്ഞാൽ there is not. അത് നമ്മൾ ഷോർട്ടാക്കിയിട്ടാണ് പറയേണ്ടത്. There isn't any rice in the fridge. അവിടെ സമ്മ് ഉപയോഗിക്കില്ല. നെഗറ്റീവ് വാചകങ്ങളിൽ സമ്മ് ഉപയോഗിക്കില്ല. അതിന് പകരം എന്ത് ഉപയോഗിക്കാം? any എന്ന വാക്കാണ് ഉപയോഗിക്കുക. There isn't any rice in the fridge. ഓക്കെ, അപ്പോൾ 3 വാചകം നമ്മളവിടെ പറഞ്ഞു. ഒന്ന് പോസിറ്റീവ് വാചകം, മറ്റൊന്ന് നെഗറ്റീവ് വാചകം, മൂന്നാമത്തെ വാചകം നമ്മൾ പറയുന്നത് കൂടുതൽ ചോറ് ഉണ്ട് എന്ന് പറഞ്ഞ വാചകം. മൂന്നാമത്തെ വാചകം നമ്മൾ there is a lot of rice in the fridge എന്ന് പറഞ്ഞു. there is some rice in the fridge എന്ന് പറഞ്ഞു. there is a lot of rice in the fridge എന്ന് പറഞ്ഞു. there isn't any rice in the fridge എന്ന് പറഞ്ഞു. അപ്പോൾ 3 വാചകം നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി റൈസ് അല്ല, അല്ലെങ്കിൽ ഷുഗർ അല്ല, അല്ലെങ്കിൽ പാലല്ല, അല്ലെങ്കിൽ വെള്ളമല്ല, റൈസ്, ഷുഗർ, മിൽക്ക്, വാട്ടർ, ഇതൊക്കെ അൺകൗണ്ടബിൾ നൗണാണെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മളവിടെ there is എന്ന് വെച്ചത്. ഇനി അൺകൗണ്ടബിൾ നൗൺ അല്ല, വേറെ കൗണ്ടബിൾ ആയിട്ടുള്ള ഒരു നൗണാണ് വരുന്നതെങ്കിൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് ഓറഞ്ച് നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. 1 ഓറഞ്ച്, 2 ഓറഞ്ച്, ഇങ്ങനെ നമുക്ക് കൗണ്ട് ചെയ്യാം. ഫ്രിഡ്ജിൽ 1 ഓറഞ്ച് ഉണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. ഫ്രിഡ്ജിൽ 1 ഓറഞ്ച് ഉണ്ട്. എങ്ങനെ പറയാം? there is an orange in the fridge. there is an orange. ഓറഞ്ച് എന്ന വാക്ക് കൗണ്ടബിളാണ്. അതേ സമയത്ത് ഓ എന്ന സ്വരമാണ് ഓറഞ്ചിനുള്ളത്. ആദ്യത്തെ അക്ഷരം ഓ ആണ്, അതിൻ്റെ സ്വരം ഓ എന്ന് തന്നെ. അപ്പോൾ അതുകൊണ്ടാണ് ആന് വന്നത്. AEIOU എന്ന സ്വരാക്ഷരങ്ങളുടെ സ്വരം വരുമ്പോൾ നമ്മളതിൻ്റെ ഒരു ഒറ്റ വാക്ക്, ഒരു നൗണാണെങ്കിൽ ആന് കൊടുക്കണമെന്ന്. 1 ഓറഞ്ച് ആണെങ്കിൽ ആൻ ഓറഞ്ച് എന്നാണ് പറയുക, അല്ലാതെ ഓറഞ്ച് എന്നല്ല പറയുന്നത്. അത് നിങ്ങൾക്ക് നേരത്തെ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും. വോവൽസ്, ഇംഗ്ലീഷിലെ വോവൽസ് ആണ് AEIOU. ഇവക്ക് വോവൽ സ്വരം ഉണ്ടാകുമ്പോൾ നമ്മൾ സിംഗുലർ നൗണിൻ്റെ മുന്നിൽ ആനാണ് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ആൻ ഓറഞ്ച് എന്ന് പറയുന്നത്. ആൻ ഓറഞ്ച് എന്നല്ല അത് പറയേണ്ടത്, ആൻ ഓറഞ്ച്. അത് ഒരുമിച്ച് തന്നെയാണ് പറയുന്നത്, ആൻ ഓറഞ്ച്. there is an orange in the fridge. ഫ്രിഡ്ജിൽ 1 ഓറഞ്ച് ഉണ്ട് എന്നായി. ഇനി ഫ്രിഡ്ജിൽ കുറച്ച് ഓറഞ്ച് ഉണ്ട് എന്നാണ് നമുക്ക് പറയേണ്ടതെങ്കിലോ there are some oranges in the fridge. there is എന്നല്ല അവിടെ പറയുന്നത്, there are എന്നാണ്. എന്താ കാരണം? ഓറഞ്ചസ് ആണ്, ഓറഞ്ചുകൾ, ഒന്നിലധികം ഓറഞ്ചുകളുണ്ട്, കൗണ്ടബിൾ ആണ്. അതുകൊണ്ടാണ് there are എന്ന് പറഞ്ഞത്. there are some oranges in the fridge. എന്നാൽ നമ്മൾ റൈസ് പറഞ്ഞപ്പോൾ there is എന്നാണ് പറഞ്ഞത്. there is some rice in the fridge എന്നാണ് പറഞ്ഞത്. ഓറഞ്ചിന് പറയുമ്പോൾ, അല്ലെങ്കിൽ ബനാനാസിന് പറയുമ്പോൾ, എണ്ണാൻ പറ്റുന്നവയെ പറയുമ്പോൾ there are എന്നാണ് പറയുന്നത്. there are some oranges in the fridge. ഓക്കെ, ഇനി ഫ്രിഡ്ജിൽ തീരെ ഓറഞ്ചുകളില്ല എന്നെങ്ങനെ പറയാം? there aren't any oranges in the fridge. അവിടെ there isn't എന്ന് പറഞ്ഞതുപോലെ തന്നെ ഓറഞ്ച് ആയതുകൊണ്ട് there are not എന്നതിൻ്റെ ഷോർട്ടാണ് there aren't any oranges in the fridge. ഫ്രിഡ്ജിൽ 1 ഓറഞ്ചും ഇല്ല എന്നാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ 3 സെൻറ്റൻസ് പഠിച്ചിട്ടുണ്ട്. ഇതിന് ഒരു സെൻറ്റൻസ് കൂടി നമുക്കിതിലുണ്ടാക്കാം. ഇത് അൺകൗണ്ടബിൾ നൗൺ ആയതുകൊണ്ട് നമുക്ക് 4 സെൻറ്റൻസ് വരാം. ഏതൊക്കെയാണ് 4 സെൻറ്റൻസ്? there is an orange in the fridge. there isn't any oranges in the fridge. there are some oranges in the fridge. there is an orange in the fridge.
there aren't any oranges in the fridge. There isn't അല്ല, there aren't ആണ്. കാരണം ബഹുവചനം ഓറഞ്ചസ് ബഹുവചനമുണ്ട്. ഓറഞ്ചസ് കൗണ്ടബിൾ നൗണാണ്, അതിൻ്റെ ബഹുവചനമുണ്ട്. അതുകൊണ്ട് നമ്മൾ there aren't എന്നാ പറയുക. there aren't any oranges in the fridge. there isn't നമ്മൾ എവിടെ പറഞ്ഞത്? അൺകൗണ്ടബിൾ നൗണിൻ്റെ കൂടെ there isn't any rice in the fridge എന്ന് പറയാനാണ്. ഇത് ഓറഞ്ചുകളാവുമ്പോൾ there aren't any oranges in the fridge എന്നാണ് പറയുക. ബഹുവചനം ഓറഞ്ചിൻ്റെ ബഹുവചനമാണ് ഓറഞ്ചസ്. അപ്പോൾ ഓറഞ്ചുകൾ എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത് കൊണ്ട് there aren't any oranges in the fridge എന്നാണ് പറയുന്നത്. എന്നാൽ നമുക്ക് ഈ ഓറഞ്ചുകൾ ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? ഫ്രിഡ്ജിൽ ഓറഞ്ച് ഉണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? ആർ there any oranges in the fridge? are there are എന്നതിനെ നമ്മൾ മറ്റ് ചോദ്യമാക്കുമ്പോൾ are there എന്നാവും. are there any oranges in the fridge? ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഓറഞ്ചുകൾ ഉണ്ടോ എന്നാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് ചോറുണ്ടോ എന്നെങ്ങനെ ചോദിക്കാം? ചോറുണ്ടോ എന്നുള്ളത് നമ്മൾ നേരത്തെ ചോദിച്ചിട്ടില്ലല്ലോ. ചോറില്ല എന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. കുറച്ച് ചോറുണ്ട്, ധാരാളം ചോറുണ്ട്, പിന്നെ നമ്മൾ തീരെ ചോറില്ല എന്നാ പറഞ്ഞു. ഇനി ചോറുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കാം? ഈസ് ദർ എനി റൈസ് ഇൻ ദ ഫ്രിഡ്ജ്? ഈസ് ദർ എനി റൈസ് ഇൻ ദ ഫ്രിഡ്ജ് എന്നാണ് ചോദിക്കുക. എന്നാൽ ഓറഞ്ചുകളുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കാം? ആർ ദർ എനി ഓറഞ്ചസ് ഇൻ ദ ഫ്രിഡ്ജ്? ആർ ദർ എനി ഓറഞ്ചസ് ഇൻ ദ ഫ്രിഡ്ജ്? ഓക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ കുറേ വാചകങ്ങളാണ് പറയുന്നത്. ഓറഞ്ചിൻ്റെ അല്ലെങ്കിൽ ബനാനയുടെയൊക്കെ കേസുകളിൽ നമ്മൾ 4 വാചകങ്ങൾ ഉണ്ടാക്കി. ഏതൊക്കെയാണ് 4 വാചകങ്ങൾ? there is an orange in the fridge. there are some oranges in the fridge. there are a lot of oranges in the fridge. are there any oranges in the fridge? are there any oranges in the fridge? അപ്പോൾ 4 സെൻറ്റൻസുകൾ നമ്മൾ പഠിച്ചു. പോസിറ്റീവ്, നെഗറ്റീവ്, അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഒരു പോസിറ്റീവ്, അതുപോലെ ക്വസ്റ്റ്യൻ. എന്നാൽ റൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ എത്ര വാചകങ്ങളാണ് പഠിച്ചത്? 3 വാചകങ്ങളാണ് അവിടെ ഉള്ളത്. ആരെണ്ണം ഇല്ലായിരുന്നു. എന്താ കാരണം? റൈസ് അല്ലെങ്കിൽ ഷുഗർ, അതല്ലെങ്കിൽ വാട്ടർ, അതല്ലെങ്കിൽ മിൽക്ക്, ഇതെല്ലാം അൺകൗണ്ടബിൾ നൗണുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ ഒരു ഓറഞ്ച് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞതുപോലെ ഫ്രിഡ്ജിൽ ഒരു ചോറുണ്ട് എന്ന് നമുക്ക് പറയാൻ വയ്യ. അതുകൊണ്ടാണ് ആ ഒരു സെൻറ്റൻസ് അവിടെ കുറഞ്ഞു പോയത്. there is a rice in the fridge എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ there is an orange in the fridge എന്ന് പറഞ്ഞതുപോലെ there is a rice in the fridge എന്നോ there is a sugar in the fridge എന്നോ there is a water in the fridge എന്നോ പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ ഒരു സെൻറ്റൻസ് നമുക്ക് കുറഞ്ഞു പോയത്. അപ്പോൾ റൈസിൻ്റെ കാര്യത്തിൽ 3 സെൻറ്റൻസാണ് നമ്മൾ പഠിച്ചതെങ്കിൽ ഓറഞ്ചിൻ്റെ കാര്യത്തിൽ നമ്മൾ 4 സെൻറ്റൻസ് പഠിച്ചു. അപ്പോൾ ഏതൊക്കെയാണ് ആ 3 സെൻറ്റൻസും 4 സെൻറ്റൻസും നമുക്ക് ഒന്നുകൂടി പറഞ്ഞു നോക്കാം. റൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ പഠിച്ചത് there is some rice in the fridge. there is a lot of rice in the fridge. there isn't any rice in the fridge. there isn't any rice in the fridge. ഇനി നമ്മൾ 4ാമത്തത് പഠിക്കുന്നു. is there any rice in the fridge? is there any rice in the fridge? അപ്പോൾ 4 വാചകം റൈസിനായി. അപ്പോൾ ഓറഞ്ചസിന് നമുക്ക് എത്ര വാചകം ഉണ്ടാവും നമുക്ക് നോക്കാം. 4 വാചകം റൈസിന് ഉണ്ടെങ്കിൽ ഓറഞ്ചസിന് എത്ര വാചകം ഉണ്ടാവും നമുക്ക് നോക്കാം. എത്ര വാചകം ഉണ്ടാവണം? ഓറഞ്ചസിന് ഒരു വാചക കൂടുതലുണ്ടാവണം. എന്താ കാരണം? ഓറഞ്ചസ് കൗണ്ടബിളാണ്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ ഒരു ഓറഞ്ച് ഉണ്ട് എന്ന് നമുക്ക് പറയാം. അതേസമയം ഫ്രിഡ്ജിൽ ഒരു ചോറുണ്ട് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഒരു ഓറഞ്ച് ഉണ്ട് എന്ന് എങ്ങനെയാണ് പറയുക? there is an orange in the fridge.
There is an orange in the fridge. There are some oranges in the fridge. There are some oranges in the fridge. മൂന്നാമത്തെ വാചകം. There are a lot of oranges in the fridge. There are a lot of oranges in the fridge. നാലാമത്തെ വാചകം. There aren't any oranges in the fridge. There aren't any oranges in the fridge. ഇനി അഞ്ചാമത്തെ വാചകമാണ് പറയുന്നത്. റൈസിന് നമ്മൾ 4 വാചകം പറഞ്ഞപ്പോൾ ഓറഞ്ചിന് നമ്മൾ അഞ്ചാമത്തെ വാചകം പറയുന്നത് നോക്കൂ. ചോദ്യം, ആർ ദർ എനി ഓറഞ്ചസ് ഇൻ ദ ഫ്രിഡ്ജ്? ആർ ദർ എനി ഓറഞ്ചസ് ഇൻ ദ ഫ്രിഡ്ജ്? കണ്ടില്ലേ? അപ്പോൾ റൈസിനെ കൊണ്ട് നമ്മൾ 4 വാചകം ഉണ്ടാക്കിയപ്പോൾ ഓറഞ്ചിനെ കൊണ്ട് നമുക്ക് 5 വാചകം ഉണ്ടാക്കാൻ കഴിഞ്ഞു. കാരണം ഓറഞ്ചസ് എന്നത് ഒരു കൗണ്ടബിൾ നൗണാണ്, റൈസ് അൺകൗണ്ടബിൾ നൗണാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. ദർ ഈസ്, ദർ ആർ. അതുപോലെ കൗണ്ടബിൾ നൗൺ വരുമ്പോൾ നമ്മൾ 4 വാചകം പറയുന്നുവെങ്കിൽ, അൺകൗണ്ടബിൾ നൗൺ വരുമ്പോൾ നമ്മൾ 4 വാചകം പറയുന്നുവെങ്കിൽ, കൗണ്ടബിൾ നൗൺസ് വരുമ്പോൾ നമുക്ക് 5 വാചകങ്ങൾ പറയാൻ കഴിയുന്നു. ഈ 5ഉം 4ഉം 9 വാചകങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. അതുപോലെ നിങ്ങൾ മറ്റു വാചകങ്ങൾ ഉണ്ടാക്കുക. ഞാനിവിടെ റൈസ് കൊണ്ടും ഓറഞ്ച് കൊണ്ടും ആണ് വാചകം തന്നതെങ്കിൽ നിങ്ങൾ മറ്റ് നൗണുകൾ ഉപയോഗിക്കുക. നിങ്ങൾ വാട്ടർ എന്ന ഒരു നൗൺ ഉപയോഗിച്ചുകൊണ്ട് 4 അൺകൗണ്ടബിൾ വാചകങ്ങൾ ഉണ്ടാക്കുക. അതേപോലെ ഞാനിവിടെ ഓറഞ്ചസ് എന്ന് ഉപയോഗിച്ചതിന് പകരം നിങ്ങൾ ബനാനാസ് എന്ന് ഉപയോഗിച്ചുകൊണ്ട് 5 വാചകങ്ങൾ ഉണ്ടാക്കുക. അത് കൗണ്ടബിൾ നൗൺ വെച്ചിട്ട് 5 വാചകങ്ങൾ, അൺകൗണ്ടബിൾ നൗൺ വെച്ചിട്ട് 4 വാചകങ്ങൾ കൂടി 9 വാചകങ്ങൾ നിങ്ങൾ ഉണ്ടാക്കി അത് പരിശോധിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു വെരി മച്ച് ആൻഡ് ഹാവ് എ ഗ്രേറ്റ്